നമസ്കാരം. മലയാളി വാർത്തയിലേക്ക് സ്വാഗതം. ഇസ്രായേലിലെ ചാരക്കണ്ണിൽപ്പെടാതെ ഒരു വർഷത്തോളം കഴിഞ്ഞ ഹമാസ് നേതാവ് യഹിയ സിൻവറിനെ കഴിഞ്ഞ ദിവസമാണ് ഇസ്രായേൽ സേന ആക്രമണത്തിലൂടെ കൊലപ്പെടുത്തിയത്. ഗാസയിലെ ഏതോ തുരങ്കത്തിൽ തന്നെയാണ് സിൻവർ ഒളിച്ചു കഴിയുന്നത് എന്നുള്ള റിപ്പോർട്ടുകളെല്ലാം നേരത്തെ തന്നെ വന്നിരുന്നുവെങ്കിലും സിൻവറിനെ കണ്ടെത്താനായിട്ട് ഇസ്രായേലിന് സാധിച്ചിരുന്നില്ല. എന്നാൽ ഇന്നലെ വളരെ യാദൃശ്ചികമായിട്ടാണ് സിൻവറിനെ ഇസ്രായേൽ കൊലപ്പെടുത്തിയത്. മരണശേഷം അത് സിൻവർ തന്നെയാണോ എന്നുള്ളത് ഉറപ്പിക്കാൻ ഇസ്രായേലിലെ ഡി എൻ എ ടെസ്റ്റും നടത്തേണ്ടി വന്നു. ഏതായാലും ഹമാസിന് തലവന്മാരൊന്നും വാഴാത്ത കാലമാണ്. ആരെങ്കിലും നേതൃനിരയിൽ കൊണ്ടുവന്നാൽ അവരെ എല്ലാം വകവരുത്തുകയാണ് ഇസ്രായേൽ. ഇനിയിപ്പോൾ ആരായിരിക്കും ഹമാസിനെ നയിക്കാൻ പോകുന്നത് എന്നുള്ള ചോദ്യമാണ് ഉയരുന്നത്. പാലസ്തീൻ തീവ്രവാദ സംഘടനയായ ഹമാസ് യഹിയ സിൻവറിന് പകരം ഗാസയ്ക്ക് പുറത്ത് ഒരു പുതിയ രാഷ്ട്രീയ നേതാവിനെ നിയമിക്കും. അദ്ദേഹത്തിന്റെ സഹോദരൻ മുഹമ്മദ് സിൻവർ പ്രദേശത്ത് ഇസ്രായേലിനെതിരായ യുദ്ധം നയിക്കുന്നതിൽ വലിയ പങ്ക് വഹിക്കുമെന്നും വിദഗ്ധർ പറയുന്നു. നേതൃത്വപരമായ ചർച്ചകളിൽ ഹമാസ് അതിന്റെ പ്രധാന പിന്തുണക്കാരനായ ഇറാന്റെ മുൻഗണനകൾ മാത്രമല്ല പൊളിറ്റ് ബ്യൂറോ ചീഫായി ചുമതലയേൽക്കുന്ന പ്രധാന സ്ഥാനാർത്ഥികളെല്ലാം താമസിക്കുന്ന ഗൾഫ് അറബ് രാജ്യമായ ഖത്തറിന്റെ താല്പര്യങ്ങളും പരിഗണിക്കണം. വിനാശകരമായ ഗാസ യുദ്ധത്തിന് തിരികൊളുത്തിയ 2023 ഒക്ടോബർ 7 ആക്രമണത്തിന്റെ സൂത്രധാരനായ സിൻവറിനെ ബുധനാഴ്ചയാണ് ഇസ്രായേൽ സൈന്യം ഒരു ആക്രമണത്തിൽ വധിച്ചിരുന്നത്. 3 മാസത്തിനുള്ളിൽ ഹമാസിന് അവരുടെ ഉന്നത നേതാവിനെ നഷ്ടപ്പെടുന്നത് ഇത് 2ാം തവണയാണ്. മുൻ മേധാവ് ഇസ്മയിൽ ഹനിയെ ജൂലൈയിൽ ഇറാനിൽ വെച്ച് ഇസ്രായേൽ വധിച്ചിരുന്നു. ഒരു വർഷത്തിലേറെയായി ഹമാസിനെ തകർത്ത് ആയിരക്കണക്കിന് പോരാളികളെ കൊന്നൊടുക്കുകയും ഗാസയ്ക്കകത്തു പുറത്തുമുള്ള മുതിർന്ന നേതാക്കളെ ഇല്ലാതാക്കുകയും ചെയ്ത ഇസ്രായേലി ആക്രമണങ്ങൾക്ക് ശേഷം ഇത് ഏറ്റവും പുതിയ പ്രഹരത്തിൽ നിന്ന് ഇസ്ലാമിസ്റ്റ് ഗ്രൂപ്പ് എങ്ങനെ ഉയർന്നു വരുമെന്ന് വ്യക്തമല്ല. ഗാസയിൽ നിന്ന് ഇസ്രായേൽ സൈന്യം പിൻവാങ്ങുകയും യുദ്ധം അവസാനിപ്പിക്കുകയും ചെയ്യുന്നതുവരെ ഇസ്രായേലി ബന്ദികളെ തിരികെ നൽകില്ലെന്ന് സിൻവാറിന്റെ ഡെപ്യൂട്ടി ഖലീൽ അൽ അയ്യ വെള്ളിയാഴ്ച ഒരു ധിക്കാരപരമായ കുറിപ്പ് ഇറക്കിയിരുന്നു. വീണുപോയ നേതാക്കളെ വേഗത്തിലും കാര്യക്ഷമമായും മാറ്റി സ്ഥാപിച്ച ചരിത്രമാണ് ഹമാസിനുള്ളത്. പുതിയ തലവനെ നാമകരണം ചെയ്യുക ഷൂറ കൗൺസിലാണ്. ഷൂറ കൗൺസിൽ ഗാസ, മുനമ്പ്, വെസ്റ്റ് ബാങ്ക്, ഇസ്രായേൽ ജയിലുകൾ, പലസ്തീൻ പ്രവാസികൾ എന്നിവയിലെ എല്ലാ ഹമാസ് അംഗങ്ങളെയും പ്രതിനിധീകരിക്കുന്നു. ഹയാസിന്റെ മുഖ്യ ചർച്ചക്കാരനായ ഹയ്യ കൂടാതെ ഹനിയയുടെ മുൻഗാമിയായ ഖാലിദ് മെഷാൽ, ഷുറ കൗൺസിലിന്റെ അധ്യക്ഷനായ അല്പം അറിയപ്പെടാത്ത വ്യക്തി മുഹമ്മദ് ദർവിഷ് എന്നിവരാണ് മറ്റു പ്രധാന നേതൃത്വ മത്സരാർത്ഥികൾ എന്ന വിശകലനം വിദഗ്ധരും ഹമാസ് വൃത്തങ്ങളും അറിയിച്ചു. ഇതുവരെ ഫലമില്ലാത്ത വെടിനിർത്തൽ ചർച്ചകളിൽ പ്രധാന പങ്കുവഹിച്ച ഖത്തറിനെയും മറ്റു പ്രാദേശിക തലസ്ഥാനങ്ങളെയും അതിന്റെ തീരുമാനത്തിന് മുന്നോടിയായി ഹമാസ് അറിയിക്കേണ്ടതുണ്ടെന്നും വൃത്തങ്ങൾ അറിയിച്ചു. പലസ്തീൻ കാര്യങ്ങളിൽ വിദഗ്ധരായ അഷ്റഫ് അബൌ ഹോൾ സിൻവാറിന്റെ ഉത്തരവാദിത്തങ്ങൾ 2 റോളുകൾക്കിടയിൽ വിഭജിക്കപ്പെടുമെന്നും പ്രതീക്ഷിച്ചിരുന്നു. ഒന്ന് സൈനിക കാര്യങ്ങളുടെ മേൽനോട്ടം, മറ്റൊന്ന് രാഷ്ട്രീയ ഓഫീസ് നടത്തുക. അന്താരാഷ്ട്ര ബന്ധങ്ങൾക്കും നയങ്ങൾ രൂപപ്പെടുത്തുന്നതിന് ഉത്തരവാദി. ഇറാൻ ഹമാസിന്റെ ഏറ്റവും ശക്തമായ സഖ്യകക്ഷിയാണ്. അത് ഗ്രൂപ്പിനെ പണവും ആയുധങ്ങളും നൽകി പിന്തുണയ്ക്കുന്നു. സിൻവറിന്റെ പിൻഗാമിയാകാൻ അവരുടെ അനുഗ്രഹം പ്രധാനമാണ്. ഈജിപ്തിലെ സർക്കാർ ഉടമസ്ഥതയിലുള്ള പത്രമായ അൽ അഹ്റമിന്റെ മാനേജിംഗ് എഡിറ്റർ അബുൽ വഹോൾ പറഞ്ഞു. ഭാവിയിലെ വെടിനിർത്തൽ ചർച്ചകളിൽ ഹമാസ് കാതലായ ആവശ്യങ്ങളിൽ ഉറച്ചു നിൽക്കുമെന്നും അദ്ദേഹം പ്രതീക്ഷിക്കുന്നു. പ്രധാനമായി ഇസ്രായേൽ സൈന്യം ഗാസയിൽ നിന്ന് പിൻവാങ്ങുകയും യുദ്ധം അവസാനിപ്പിക്കുകയും ചെയ്തു. എന്നാൽ ഇസ്രായേൽ തടവിലാക്കിയ പലസ്തീനുകൾക്കായി ഇസ്രായേൽ ബന്ദികളാക്കിയ ഏതെങ്കിലും ഇടപാടിന്റെ വിശദാംശങ്ങൾ പോലുള്ള ചില വ്യവസ്ഥകളിൽ ഇത് കൂടുതൽ വഴക്കം കാണിക്കും. ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു സിൻവറിന്റെ കൊലപാതകം ഒരു നാഴികക്കല്ലായി പ്രഖ്യാപിച്ചു. എന്നാൽ യുദ്ധം ഇതുവരെ അവസാനിച്ചിട്ടില്ല. ബന്ദികളെ മോചിപ്പിക്കുന്നതുവരെ പോരാട്ടം തുടരുമെന്നും പറഞ്ഞു. 1987 സ്ഥാപിതമായ ഹമാസ് സുന്നി ഇസ്ലാമിസ്റ്റ് മുസ്ലിം ബ്രദർഹുഡ് പ്രസ്ഥാനത്തിന്റെ ഒരു ശാഖയാണ്. അതിന്റെ തീരുമാനങ്ങളിൽ സാധാരണയായി ഹമാസ് സ്ഥാപനങ്ങളിൽ സമവായത്തിലൂടെയാണ് എടുക്കുന്നത്. സിൻവർ മരിച്ചതോടെ ഗാസയുടെ ഹമാസ് നേതൃത്വം ഖത്തർ ആസ്ഥാനമായുള്ള അദ്ദേഹത്തിന്റെ ഡെപ്യൂട്ടി ഹയ്യയ്ക്ക് താൽക്കാലികമായി കൈമാറി.